എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഫ്രണ്ട്സ് എല്ലാം എന്നാ പറയുക, കുറേ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒരുമിച്ച് ഫാമിലിയും കിഡ്സും എല്ലാം കൂടെ കൂടിയായിരുന്നു. അപ്പോൾ നമ്മൾ നോട്ടിംഗ്ഹാമിലാണ് എല്ലാവരും കൂടെ കൂടിയത്. അപ്പം ഞങ്ങൾ ഒന്ന് പിള്ളേരെല്ലാം ഉള്ളതല്ല, ഒരു ചെറിയൊരു സെറ്റപ്പ് ഒരു പിക്നിക്ക് പോലെ പോകാമെന്ന് ഓർത്തിട്ട് ഞങ്ങൾ ലെസ്റ്ററിൽ ഒരു ബേർഡ് സാങ്ച്വറി അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. കുറേ എന്നാ പറയുക, വിവിധ ഇനം പക്ഷികളുടെ ഒരു സെറ്റപ്പാണ്. നല്ല രസമാണെന്നാണ് കേട്ടേക്കുന്നത്. അപ്പോൾ അതിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളുണ്ട്, നമ്മുടെ സ്റ്റീഫൻ, ജാച്ചുണ്ട്, കൊച്ചുണ്ട്. അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇടാനുള്ള തിരക്കിലാണ്. ജാച്ചുവിന് ആമിക്ക് ഇഷ്ടപ്പെടുന്നില്ല, കണ്ടോ ആമി ഇവിടെ നോക്ക്, അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അതിനുള്ളൊരു പരിപാടിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും കാണണം കേട്ടോ. ഇപ്പോൾ ഈ ലെസ്റ്ററിൻ്റെ കൺട്രി സൈഡ് കൂടിയാണ് പോകുന്നത്. അടിപൊളി സ്ഥലമാണ്, എന്ത് രസമാണെന്നറിയാം. തണുപ്പാണെങ്കിലും നല്ല മെയിൻറ്റെയിനൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അടിപൊളി സ്ഥലമാണ്, നല്ല വില്ലേജ് സെറ്റപ്പാണ്. ഭയങ്കര ക്വയറ്റാണല്ലോ ഇന്ന്. നമ്മൾ എന്നെ സന്തോഷ് ചോദിച്ചുകൊള്ളേ, ഗ്രാമീണ സെറ്റപ്പിൽ കൂടെ ഉള്ള പോക്കാണ്. ഇതാണ് ഇവിടുത്തെ ഗ്രാമങ്ങൾ കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ വീടുകളൊക്കെ, എന്ത് രസമാണെന്ന് നോക്കി. എൻട്രൻസ് ഇവിടെ എന്തോ ഇതിൻ്റെ ഇൻഫ്ലുവൻസാടെ ഒരു ചെറിയൊരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളാരം കണ്ണുള്ള വെള്ളിമൂങ്ങ. ഇവിടുത്തെ ടിക്കറ്റ് പ്രൈസ് ആണ്. വന്നു വരുന്നവർ എനിക്ക് തോന്നുന്നു സ്റ്റുഡൻറ്റ് എന്നാ പറയുന്നത്, ഗ്രൂപ്പ് ടിക്കറ്റ് എടുക്കണം, അതാണ് കേട്ടോ ലാഭം. നിങ്ങൾ വന്ന് സംസാരിച്ച് ഗ്രൂപ്പ് ടിക്കറ്റ് എടുക്കുക. നമുക്ക് ഇവിടുന്ന് പക്ഷികൾ കൊടുക്കാനുള്ള ഫീഡും മേടിക്കാൻ പറ്റും. ലെറ്റ്സ് ഗോ. നല്ല രസമാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ വേണ്ട, അവരങ്ങ് എൻജോയ് ചെയ്തോളും. എന്നതാടാ എടാ പപ്പ, ആണ്ട് ഒരു പാരറ്റ് നടക്കുന്നുണ്ടോ വീളിൽ കൂടെ? വർത്താനം പറയുന്നുണ്ടോടാ അത്? ഏതാ ഗുഡ് മോർണിംഗ് പറഞ്ഞേ? മക്കാവ് പറഞ്ഞോ ഗുഡ് മോർണിംഗ്? ഇവനെ സൂക്ഷിക്കണം കേട്ടോ, ചെറുക്കൻ ചിലപ്പോ കടിച്ച് ഫോണൊക്കെ ആയിട്ടങ്ങ് പോവും. എന്നെ കണ്ടാ അറിയാം. ഗുഡ് മോർണിംഗ് നിന്നു മാറി നിന്നോ കേട്ടോ, ചിലപ്പോ കൊത്തിക്കൊണ്ട് പോകും. ഇതാ പോകുന്നു കുട്ടി. എന്താണ് കുട്ടി കാണിക്കുന്നത്? ഗുഡ് മോർണിംഗ്. ഇതിന്റെ കുഞ്ഞാന്ന് തോന്നുന്നു കേട്ടോ. മക്കളാണ്. സത്യം പറയാം, എനിക്ക് ഇവിടെ കമ്മീഷൻ വല്ലതും കിട്ടുന്നുണ്ടോ വിൻസെ? ഇത്ര ആൾക്കാരെ ഓരോ വർഷം ഞാൻ കൊണ്ടുവന്നേക്കാന്ന്. അതൊക്കെ പലതരത്തിലുള്ള ബേഡുകളാണ് കേട്ടോ. പല ഷേപ്പുകളിലുള്ള പാരറ്റ്സ്. എനിക്ക് നമുക്ക് കണ്ടു മടുത്തെന്ന് തോന്നുന്നു. ഉണ്ടോ? ഈ സാധനമാണ് കേട്ടോ ഇരിക്കുന്നത്. സൺകോർ. ആരും ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. തത്തമ്മേ പൂച്ചെന്നോടാ. ആഹാ കേട്ടോ, അവർ പ്രണയത്തിലാണ്. സോറി ടു ഡിസ്റ്റർബ് യു ഗായ്സ്. നിങ്ങൾ പ്രണയിച്ചോളൂ. കൊടുക്കടാ, ഉമ്മ കൊടുക്കടാ. ഇതെന്തോ കഴിക്കുന്നത്? മുന്തിരിങ്ങ കഴിക്കുവാണോ രണ്ടുപേരും കൂടെ? ഉണ്ടോ? കള്ളി പിടിച്ചിരിക്കുന്നുണ്ടോ? എന്നാമ്മ അപ്പിയുള്ളതെന്ന് പറഞ്ഞ് കഴിച്ചിട്ട് കിടക്കുന്നല്ലേ ബാലൻസ്. അവരത് ക്ലീൻ ചെയ്യൂല്ലോ പിന്നെ. അവൻ എക്സൈറ്റ്മെന്റാ ഫുഡ് കൊടുക്കുന്നതിന്റെ. അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഹലോ. ബിൻസി പറഞ്ഞതിന് മാത്രം റെസ്പോണ്ട് ചെയ്യുന്നുള്ളൂ. ഇയനെ ഹലോ പറഞ്ഞേടാ. ഹലോ. ഹായ്. എന്ത് ക്ലാരിറ്റിയാണോ നോക്കിക്കേ. ഹലോ. ഇവനെ കാണാൻ വലിയ മനയില്ലല്ലോ, ചെറുക്കനാണ് പൊളി. കാണാൻ ഇച്ചിരി പപ്പും കൂടെ ഒന്നും ഇല്ലെങ്കിലും അല്ല ഇവിടുത്തെ സീനിയർ ആണെന്ന് തോന്നണ. കുക്കബൂറ എന്ന് പറഞ്ഞ സാധനം ചെയ്യുന്നുണ്ടോ? ഭയങ്കര ഭയങ്കര വേണ്ടാ. 2-3 ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലോ അതിൻ്റെ ഒരു ഹാബിറ്റാറ്റ് ഉണ്ടാക്കിയിട്ടേക്കുന്ന കാണാനേ. നല്ല രസമുണ്ട്. ഇതിൻ്റെ പേരെന്തുവാടാ? ഇതെന്തോ 2 എണ്ണം കൂട്ടിലോ? നീ കരയുന്നതിനാ നിന്നെ തന്നെ പിടിക്കും കേട്ടോ. എടി പിടിച്ച് ഞെക്കല്ലേ ഞെക്കല്ലേ. വിൻസ് ഓടുന്നു. ചവിട്ടൊന്നും ചെയ്യല്ലേ. ഫ്ലെമിംഗോസ്, നല്ല ഫ്ലെമിംഗോസ് ആണല്ലോ. പക്ഷെ ഇതിനാ അങ്ങനെ കളറ് ഈ കളറാണോ ഫ്ലെമിംഗോസിന്റെ? ബ്ലാക്ക് ആണോ? അത് ബ്ലാക്ക് അല്ലേ, പിങ്ക് അല്ലേ? ആണോ? ഓൾറൈറ്റ്. ഇതുണ്ട്, അടുത്ത സെക്ഷൻ ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ കേട്ടോ. ഒരുപാട് തത്തകളുണ്ട് ഇതിൻ്റെ അകത്ത്. പാരറ്റ്സ് ആണ് മെയിൻ അട്രാക്ഷൻ. ഭയങ്കര വയലൻ്റ് ആണല്ലോ. പോയാ അതിൻ്റെ അത് പ്രായമുള്ളത് ഇതാന്ന് തോന്നുന്നു. വലിയ അനക്കമില്ലാതിരിക്കുക. ഇത് തൊടാനുള്ളവരും തൊട്ടോ, അത് റെഡി ആയിട്ടിരിക്കുക. ടച്ച് ചെയ്യ്. തൊട്ടോ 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 തൊട്ടോ. ആമി തൊട്ടെ. തൊട്ടെ. ഇതിപ്പോ വോക്ക് ത്രൂ ആണ്, നമുക്ക് അകത്തൂടെ നടക്കാൻ പറ്റുന്നതാണ്. പലതരത്തിലുള്ള ഡക്ക്. എന്ത് രസം നോക്കിയേ അല്ലേ. നല്ല ഭംഗി, എന്ത് രസം. ഇത് മയില് പോലല്ലേ. അത് ടെമ്പറലി ക്ലോസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടേ. നമ്മൾ കയറുന്ന കണ്ടിട്ടാണ് എല്ലാവരും കയറിയത്. ഇത് ഫ്ലെമിംഗോയുടെ അടുത്ത വേർഷനാണ്. അത് ഫ്ലെമിംഗോയുടെ കുഞ്ഞുങ്ങളാണോ? എടാ ഇത് ഏതാ, എന്നാ സാധനം എടാ ഇത്? ഇയാനേ എന്നാ ഇത്? മേക്ക് എ ക്രിസ്മസ് വിഷ് ബട്ട് ഡു നോട്ട് ടെൽ ഡ്രോപ്പ് എ പെനി ഇൻ യുവർ. അങ്ങനെ പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും ഉള്ള പോലെ ഒരു സെറ്റപ്പ്. ഇതുകൊണ്ട് എന്തോരം മനുഷ്യന്മാരാണ് പൈസ ഇട്ടേക്കുന്നത് കണ്ടോ. പെനീസാണ്, സ്റ്റിൽ മണിയല്ലേ അല്ലേ ആമി? കോയിൻസ് ആണല്ലോ ഫുള്ള്. എന്ത് രസമാണ് കാണാൻ. രസമൊക്കെ ഉണ്ട്. ചെറിയൊരു കിണറും അതിൻ്റെ ഒരു സെറ്റപ്പാണ്. നമ്മൾ അതിൻ്റെ അകത്തൊന്നും പൈസ ഇടുന്നില്ല കേട്ടോ ആമി. ഒരു കോഴിയെപ്പോലെ ഒരു സാധനം കണ്ടോ. വാവ്. ഇതിനിടയ്ക്ക് അറബി ഫറവോമാരെ കൂട്ടിരിക്കുന്നല്ലേ. അയ്യോ എന്ത് ഭംഗി ഇതിനെ കാണാൻ. അടിപൊളി. കറക്റ്റ് വെട്ടിയിട്ടേക്കുന്ന കൂട്ടല്ലേ. ഇതിൻ്റെ സങ്കേതമാണ്. എനിക്കൊന്ന് ഇത് പെട്ടെന്ന് പറന്നു പോകുന്ന സാധനങ്ങളായതുകൊണ്ടൊന്ന് പൂട്ടിയിട്ടേക്കുന്നത്. ഇത് നോർമൽ തത്തയല്ലേ? സാധാരണ തത്തയാണോ? ഇത് സാധാരണ തത്ത, നമ്മുടെ നാട്ടിലുള്ള തത്ത. തെങ്ങലൊക്കെ വന്നിരിക്കുന്നത്. എള്ളു തിന്നുവാണോടാ? പിന്നല്ല. കഴിച്ചു മോനെ. ചവച്ച് തിന്നണം കേട്ടോ, ചവച്ച് തിന്നണേ. അതിൽ വയറുവേന എടുക്കും രാവിലെ. കഴിച്ചു കണ്ടോ. ഈ നല്ല നാടൻ തത്തകളാണ്, നാടൻ തത്ത കുഞ്ഞുങ്ങൾ. കഴിച്ചു. എന്നാ മോനെ? പിടിച്ചോ ഓരോരുത്തരോരോന്ന് പിടിച്ചോ. ഇനി ഇപ്പൊ കണ്ടതിന്റെ വലിയ സൈസുകൾ. ഇത് മക്കാവ് തന്നെയല്ലടാ.
അതന്നെ മക്കാവ്, മിലിറ്ററി മക്കാവ്. കണ്ട അവൻ എന്നാ വിലയാന്നറിയാം. അതാണ് പഞ്ചവർണ്ണ തത്ത. ആ ഇത് മക്കാവ് കേട്ടോ. ഇത് നമ്മൾ സാധാരണ ഇപ്പം നമ്മളെ വരുന്ന ഫ്രണ്ടിൽ കണ്ട അതേ സാധനങ്ങൾ കേട്ടോ. അതന്നെ ആണോ? ഇത് ശരിക്കും പറഞ്ഞാലേ നല്ല സ്ട്രോങ് ഇതാ ചുണ്ട. അത് വെച്ചിട്ട് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ 5 പവൻ്റെ മാല കടിച്ച് ഒടിച്ച് നിയർലി അവൻ്റെ ഏകദേശം ഒടിഞ്ഞു പോയെന്നേ. ആ അവൻ്റെ കയ്യിൽ ഇടിവെള്ളം കുട്ടപ്പനായി കണ്ടോ. സ്കാർലറ്റ് മക്കാവ് നല്ല സുന്ദരിയാണ്, സുന്ദരി. ഗ്രാൻഡ് പാ അല്ല അത്. ആ നല്ല ചന്തമുണ്ട് കേട്ടോ കാണാൻ അല്ലേ. റെയിൻബോ കളേഴ്സ് എന്നല്ല, എന്തൊക്കെ കളർ ഉണ്ടെന്ന് പറഞ്ഞേ. വായോ ഒന്ന് വാ. സ്കാർലറ്റ്, സ്കാർലറ്റ്. അവർ വരുന്നില്ല, അവർ വലിയ വുഡ്ലാൻഡ് പോക്കാട്ടെ. നടക്കാൻ കേട്ടോ നല്ല രസമുണ്ട്. ചെറിയൊരു ഗ്രാമീണ പശ്ചാത്തലമല്ലല്ലോ, എന്താ പറയുന്നൊരു ഭയങ്കര ഒരു റിലാക്സ് ആയിട്ട് മരങ്ങൾക്കിടയിലും വള്ളിപ്പടർപ്പുകൾക്കിടയിൽ കൂടെ ഒക്കെ അങ്ങോട്ട് നടക്കാനാണെങ്കിൽ കുറച്ച് നടക്കാൻ ഉള്ളിലേക്ക് പോകാൻ പറ്റും. അടിപൊളിയാട്ടോ. വീക്കെൻഡായിട്ടും വലിയ തിരക്ക് നമ്മുടെ അനുഭവപ്പെടുന്നില്ല ശരിക്കും പറഞ്ഞാൽ. നീ എവിടെ പോവാടാ? എന്നാ ഇത് പിടിച്ചോണ്ട് ഓടിക്കോ. നീ എന്തായാലും ഓടുമല്ലേ, ഇത് പിടിച്ചോണ്ട് ഓടിക്കോ. എന്നാ എന്നാ അങ്ങോട്ട് ഓടി, തിരിയെ തിരിയെ തിരിയെ. ആ ഇത് പിടിക്കുക, ഇങ്ങനെ പിടിച്ചോ. ആ ഓടിക്കോ, കൈ മാറ്റ്. ഇവിടെ പിടി, ഇവിടെ പിടി. ആ ആ ഓടിക്കോ, ഓടറാ. ഇയാൻ വീഡിയോ വ്ളോഗ് ചെയ്യുവാണ് കേട്ടോ ചാച്ചു. ഇയാൻ വ്ളോഗ് വരുന്നുണ്ട്. മാസീവ് സാധനം കേട്ടോ. അതിൻ്റെ ചുണ്ടുണ്ടോ, ഏതാണ്ട് വലിയ ഹാമർ ഇരിക്കുന്നുണ്ട്, ചുറ്റി ഇരിക്കുന്നു കേട്ടല്ലേ. ഇതുകൊണ്ടോ, അയ്യോ. ഞാൻ ഇയാനോട് പറഞ്ഞ് ഇത് പിടിച്ചോണ്ട് ഓടാൻ പറഞ്ഞു. ഇയാൻ പിടിച്ചിട്ട് അതെല്ലാം ഞെക്കി ശരിയാക്കിയതല്ലാതെ അവൻ ഓടിയില്ല. തരൂല്ല. നിനക്ക് ഓടാൻ പറ്റുമോ? ഇല്ല. അയ്യോ, സ്ക്രീൻ അവനെ തന്നെ അവൻ ആസ്വദിക്കുക. വാ അങ്ങോട്ട് പോ. വീണ്ടും കൂട്ടി കയറി നോക്കട്ടെ. ആ ചെയിനാണോ ഇത്? അവൻ ചെയിനാണേ, നോക്കിയേ. അയ്യോ, അത് കളിക്കാനുള്ളതല്ലോ, ഡോറാ. അത് നിങ്ങൾ പറന്നു പോയിരിക്കാൻ വേണ്ടിയേ ഒരു സെറ്റ് ചെയ്തേക്കുന്ന. ആ ചെറിയ ആഗ്രഹങ്ങൾ. ഇയാനാ നമ്മുടെ ഗൈഡ്. ഹൈബ്രിഡ് മക്കാവോ? ആ പല ബ്രീഡുകളെല്ലാം കൂടെ യൂസ് ചെയ്യിപ്പിച്ചിട്ട് ഒരു മക്കാവും. കൊള്ളാലോ. 2 ഉണ്ടോ? ഓ എൻ്റെ ഇടാവേ, ഒച്ചയാ സഹിക്കാൻ മേലാത്ത കേട്ടോ. ഭയങ്കര സൗണ്ടോ കേട്ടോ. ഹൈബ്രിഡ് മക്കാവ്. ദാ 2 പേരുണ്ട്. അതും കൊള്ളാം അല്ലേ, നല്ല കളർ. ഓ ബാബുമാരാണ് കടിച്ച് പൊട്ടിക്കുന്നത് കേട്ടോ. ഇത് കുറച്ച് പേരെ ഉണ്ട്, കുഞ്ഞു കിളികളും. ഇത് അവിടുന്ന് പറന്നു വന്ന സാധനമാണോ? അല്ല, ഇത് അപ്പം അവിടെ ഇരുന്നല്ലേ കൊച്ചിനിട്ട് കൊത്തിയത്? ആ പേടിക്കണ്ട, കൊത്തരുത്. നല്ല കാശ് കൊടുത്ത ഇതാണ്. വാട്ടർ പ്രൂഫ് ആൻഡ് ഡസ്റ്റ് പ്രൂഫേ ഉള്ളൂ. പേടിപ്പിക്കുക, കൊത്തൽ പ്രൂഫ് ഇല്ല. ക്യാമറ നിന്നെ കണ്ടോ നീ ഇതിൻ്റെ അകത്ത്? ആ കണ്ടു കേട്ടോ, അതിനാ വരുന്നേ. ആ ക്യാമറ ഫ്രണ്ടിലത്തെ ഇതിലൂടെ ഡിസ്പ്ലേയിൽ കാണാമല്ലോ. ഒരു പോസ് തന്നെ പോയേക്കാം, അല്ലെങ്കിൽ നൈസായിട്ട് കടിച്ചോണ്ട് പോകാനുള്ള വകുപ്പെല്ലാം ഒക്കുന്നുണ്ട്. ഞാനേ എന്തോടാ അത്? ഷീപ്പോ? ഇവനെ വേണം നിർത്തി ഗ്രില്ല് ചെയ്യാം. ഇത് കൊള്ളാം. നല്ല ഈ മൃഗങ്ങളുടെ പക്ഷികളുടെ ഇടയിൽ നിനക്കെന്ത് കാര്യം? 2 ആട്ടും മാമ. ഓക്കെ, പിക്മി ഗോട്ടാണ് കേട്ടോ. പിക്മി ഗോട്ട്
നല്ല രസമുണ്ട് കാണാൻ. എൻ്റെ ഗുഡുകൂടാന്നിരിക്കുന്നത്. നക്കരുത്, കടിക്കല്ലേ. കളർ ഇതുണ്ടോ, ഇതിൻ്റെ നല്ല ഭംഗിയുള്ള കളറാണ്. എന്താ പ്രശ്നം ചോദിച്ചാൽ ഇവർ വരില്ല. അയ്യോ ഇങ്ങ് വാ. ആമി ഫിഷിനെ കണ്ടോ? ദാ ഫിഷ് കണ്ടോ? വലിയ കളർ ഇല്ലാത്തോണ്ടേ വെളി കാണുന്നില്ലേ. ഇതിനെ വീട്ടിലിട്ട് കൊടുത്താലോ? ഇത് ചെറിയൊരു പിക്നിക് അല്ലെങ്കിൽ ഒരു പിള്ളേർക്ക് കളിക്കാനുള്ളൊരു ഏരിയ ആണ്. അവർക്കത് മതിയല്ലോ, അവർക്ക് ബേഡ്സ് അല്ലല്ലോ. ആഹാ തെറിച്ചു പോലെ കേട്ടോ. കളിച്ചു. ആമി വാ. ചാച്ചുവല്ലോ, ചാച്ചു ആടി നടന്നു. വീട്ടിൽ തന്നെയാ, ഇതാ വരുന്നു. ഞാരോട് വരുന്നുണ്ട്. അയ്യോ ഹലോ, ഹായ്. പോരെ പായോ. എങ്ങനെയാ പഠിക്കുന്നേ? മാറി. അവൻ പൊളിയാ കേട്ടോ. അവൻ രണ്ടാമത്തെ വട്ടാ വരുന്നേ. ഇനി ആരാ വരുന്നേ? അയ്യോ നല്ല തണുപ്പാണ്. നല്ല ഹോട്ട് ചോക്ലേറ്റ് ഒക്കെ അടിച്ച് പതുക്കെ ഒരു കൂടുതൽ ഇൻട്രാക്ഷൻ സെക്ഷൻ പോലെ വരുന്ന കേട്ടോ. വെൽക്കം ടു പാരറ്റ് പാർക്ക്. അതിലേക്കാണ് നമ്മൾ പോകുന്നത്. അവ ഇങ്ങനെ കൈവരികളിൽ ഇങ്ങനെ പാരറ്റ്സ് ഇരിക്കും. നമുക്ക് അതിനോട് സംസാരിക്കാം, കയ്യിലിരുത്താം, തോളയിലിരുത്താം. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. പാരറ്റ് പാർക്ക്. ഈ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇതുണ്ടോ, ഇതിങ്ങനെ കിടക്കും കേട്ടോ. ഉണ്ടോ, പലതരത്തിലുള്ള പല വെറൈറ്റികളിലുള്ള ബേബിയാ. അയ്യോ എന്താ ബഹളം. ഡാഡി മമ്മി എല്ലാം ഉണ്ടല്ലോ. അയ്യോ അടിപൊളിയാ കേട്ടോ. അത് കൊള്ളാം. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കളക്റ്റീവായിട്ട് എല്ലാം വരുന്നത്. ഇത് ഇത്ര എല്ലാത്തിനും അഴിച്ചു വിട്ടേക്കുവാണല്ലോ. വൈറ്റ് ആണോ? എന്താ കളർ അത്? ആണോ? ബേബിയാണോ? ബാ തോളത്തിരുത്തുന്ന ആമിക്ക്. എന്താ ഇങ്ങനെ തോളത്തും എല്ലാം ഇരിക്കും കേട്ടോ. ഇത് ഭയങ്കര ക്ലോസ് ആയിട്ട്, എല്ലാത്തിനും ക്ലോസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അല്ല ഇത് പറന്നു പോകത്തില്ലയോ? ഒരു മയത്ത് നിർത്തിയേക്കുന്നതാണ്. ഞാൻ പോകത്തില്ല. അതൊരു അടിപൊളി സാധനമാണ് ഇരിക്കുന്നത് കേട്ടോ. ആ ബ്ലൂ കളർ കൊള്ളാം. ഇതൊരു ജീപ്പിരി. ഹലോ ഹായ്. ഹലോ ഇവനെ മാത്രം. ഇവൻ താഴെ ഇറങ്ങിയവൻ പൊളിയാണ്. നല്ല രസമാണ്. പക്ഷെ അവൻ ഇറങ്ങത്തില്ല. എന്ത് ചെയ്ത് ഇറങ്ങത്തില്ല. മേളിൽ തന്നെ ഇരിക്കുമോ കേട്ടോ. താഴെ വരത്തില്ല നീ അല്ലേ. ഇത് പൊളിച്ച്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് സ്റ്റീഫൻ്റെ അകത്തൊരെണ്ണം കയറിയല്ലോ. ആ കുഞ്ഞുങ്ങളെ കയറുന്നുള്ളല്ലേ? കേറിയല്ലോ. ചെവി ഒത്തി തിന്നടാ. അമിതുണ്ടോ സ്റ്റീഫൻ അങ്കിളുടെ ദേഹത്തിരിക്കുന്നേ? കേറിയാ? നീ കൊടുത്തോ അല്ലേ ഇതിന്? ആണോ? ഹലോ
ഇത് ഇവനാണ് സാധനം. ഹലോ. ആഹാ, നല്ല തൂവള്ള സാധനം. ആ, ഇങ്ങ് വാ. വായോ, ഒറ്റ കടി. അവസാനം ഞാനും ഒരിടത്തിൽ ഒപ്പിച്ചു കേട്ടോ. അതുകൊണ്ടോ കണ്ണിട്ടൊന്നും കൊത്തല്ല, ഞാൻ പറഞ്ഞേക്കാം. എൻ്റെ സ്വഭാവം മാറും. ഇത് കണ്ടോ ആമി? ആമി ഇത് കണ്ടോ? ആമിക്ക് താല്പര്യമില്ല. ചെവി കടിക്കല്ലേ, ചെവികിട്ട് കടിക്കല്ലേ, ചെവികിട്ട് കടിക്കല്ലേ. എടാ വേണ്ട, ചെയ്യാനാ വേണ്ട. എന്നാ വേണ്ടേ? കിളിയാണോ വേണ്ടത് നിനക്ക്? ഇതാ ആ, ഇതേ ഇരിക്കുന്നുണ്ടോ? അത് കൊള്ളാം. നല്ലൊരു ഇത് പൊളിയാ കേട്ടോ. ഈ ഇന്ററാക്ഷൻ സെറ്റും അടിപൊളിയാ. ഇത്രയും ജിമ്മിക്ക് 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 അങ്ങനുണ്ട്. നല്ലതല്ലേ പിള്ളേർക്കൊരു അല്ലേ? ആ, ഞാൻ അതിനെ എടുത്തോണ്ടിരുന്നത്. പിള്ളേർക്ക് വന്ന് ഇന്ററാക്ട് ചെയ്യാൻ പറ്റിയ സ്ഥലമല്ലേ? നിനക്ക് വേണ്ട ക്യാമറയാണോ വേണ്ടേ? ആ, നിനക്ക് ഞാൻ തരാം. നിന്നെ കൊണ്ട് ഓടിപ്പിക്കും, ഒരു റൗണ്ട് ഞാൻ ഓടിപ്പിക്കും. ആ, നല്ലൊരു സെറ്റപ്പാണ് അത്. വലിയ എനിക്ക് തോന്നുന്നു ഫാമിലി ആയിട്ട് വരുവാണെങ്കിലും അത്യാവശ്യം എൻജോയ് ചെയ്യാം. ആ ഇതുണ്ടോ? വേണ്ട, നിന്റെ വീഡിയോ ഡിലീറ്റ് ചെയ്യണോ? അത് കുഴപ്പമില്ല. ആ സ്റ്റീഫ, അതന്നെ, ഇത് വലുതാ. പക്ഷെ അവരൊന്ന് ഇതുണ്ടോ, ഇത് ഭയങ്കര ഇതാ. ഇങ്ങനെ അവർ ഈ ബദറിൻ്റെയും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവരിതെല്ലാം പൊഴിച്ചിട്ടേ ഇതുണ്ടോ കയറുമായിരിക്കും. അടിപൊളി. ആ, എന്തായാലും ഒരു ഫാമിലി ആയിട്ട് വന്ന് പിള്ളേർക്കെല്ലാം എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സെറ്റപ്പാണ്. എല്ലാവരും വന്നൊന്ന് കാണണം. വളരെ റീച്ചബിൾ ഇതാണ് കേട്ടോ. വളരെ റീച്ചബിൾ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. ഭയങ്കര ഒച്ചയാകുന്നത് നിങ്ങൾ എത്ര ഞാൻ പറയുന്നത് എന്തോരം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പൊളി പൊളി പൊളി. അവിടെ എല്ലാം പോയി. എന്താ സംഭവിച്ചേ? ഓ അയ്യോ, ചെവി അടിച്ചു പോലോ. ഓ ആ, നീയും കൂടെ തുടങ്ങ്. എന്നാ പ്രശ്നം? എന്നാ നിന്റെ പ്രശ്നം എന്നാ? പോണോ? പൊളി പൊളി പൊളി. ആ, ഇവനാണ് താന. ഇവൻ കിട്ടാൻ ബുദ്ധിമുട്ടാകുമ്പോൾ ഇറങ്ങത്തില്ലായിരുന്നു. ഇതാ ഞാൻ പറഞ്ഞ ആ ബ്ലൂ കേട്ടോ. എൻ്റെ പൊന്നോ, നല്ല വെയിറ്റ് അല്ലേടാ? നല്ല വെയിറ്റ് അല്ലേ? 1.5 കിലോ ഉണ്ട്. പൊളി വെയിറ്റ്. ആമി എടുക്കടി. അവന്റെ അവിടെ വന്ന പിടുത്തം പിടിക്കുന്നറിയോ? മാന്തി പറിക്കുക. ആ, അത് പോയി. അപ്പം സന്തോഷമായല്ലോ. വരൂ, ഇനി കുറച്ച് പേരും കൂടെ ഉണ്ട്. വാ, നമ്മൾ ഫൈനൽ സ്റ്റേജിലെത്തി. ആ, ഇതിൻ്റെ അകത്തും കുറച്ച് ഇതുണ്ട് കേട്ടോ. മക്കാവുകൾ തന്നെയാണുള്ളത്. വേണ്ട, നല്ല സുന്ദരം മക്കാവുകൾ. ആഹാ, കൊള്ളാം. വാ കൊള്ളാം. ഓ വായോ, ബാ പോ. ആമിക്ക് ഇഷ്ടപ്പെട്ടോ? എന്നാ പറഞ്ഞേ ക്യാമറയിൽ പറയണേ? എന്നാ സൂപ്പർ സ്ഥലമാണെന്ന് പറയണേ. സൂപ്പർ സ്ഥലമാണ്, എല്ലാവരും വന്ന് കാണാൻ പറഞ്ഞേ. അല്ലെങ്കിൽ അപ്പാടെ വീഡിയോ എല്ലാവരും കാണണമെന്ന് പറഞ്ഞേ. അപ്പാടെ വീഡിയോ എല്ലാവരും കാണണമെന്ന് പറയില്ലേ? വാ, സോവനിയർ ഷോപ്പ് പോലെ ഉണ്ട്. സോവനിയർ ഷോപ്പിൻ്റെ അകത്തൂടെയാണ് നമ്മളിപ്പോൾ എക്സിറ്റ് അടിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ഡൊണേഷനോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഡൊണേഷൻ ചെയ്യാം. കുറേ ബേഡ്സും അതിൻ്റെ ചെറിയ